വില്ലേ ലൈഫ് സ്റ്റൈൽ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ രീതിയിൽ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. പഴയ തറവാടുകളിലൊക്കെ പണ്ട് ഒരു അവിഭാജ്യ ഘടകമായിരുന്നു മാങ്ങ ഉള്ള സമയത്ത് മാമ്പഴ പുളിശ്ശേരി. അത് കഴിഞ്ഞ് മാങ്ങ ഇല്ലാത്ത സമയത്ത് അവർ മാങ്ങ നേരത്തെ പഴുക്കുന്ന സമയത്ത് ഉപ്പിലിട്ടേക്കും, ആ ഉപ്പിലിട്ട മാങ്ങ എടുത്തും അവർ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമായിരുന്നു. ഇന്ന് പലർക്കും ഈ ഒരു രീതി അറിയത്തുമില്ല, പലരും ചെയ്യാറുമില്ല. ഇത് മാങ്ങ നാട്ടുമാങ്ങ ഇപ്പം ഇഷ്ടംപോലെ ഉള്ള സമയമാണ്. എൻ്റെ ഒരു മാവാണ് നിറച്ച് നാട്ടുമാങ്ങയുണ്ട്. അതേപോലെ പഴുത്ത ഒരു 10 മാങ്ങയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അത് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ആദ്യമേ നമ്മൾ പാത്രം, ഇതൊക്കെ വയ്ക്കുന്നതിനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ചു. അടുത്തത് തീ കത്തിച്ചു. ഇതിലേക്ക് ആദ്യം ഒരല്പം എണ്ണ ഒഴിക്കുക. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി, കാരണം പിന്നെ കടുവ് ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഈ മസാല ഒന്ന് മൂക്കാനും വേണ്ടിയുള്ള എണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചില കടുക്, ഇത് കറി പൂർണ്ണമായതിന് ശേഷം നമ്മൾ കടുവ് ഇറക്കുന്നുണ്ട്, എന്നാലും ഇതിൻ്റെയൊക്കെ ഒരു ശാഖരം കടുവ് ഒന്ന് പുറത്തേക്ക്. കടുവ് വറുത്ത് കഴിഞ്ഞു. ഇതിലേക്കൊരു 5 പറ്റൽമുളക് ആഡ് ചെയ്യുക. പറ്റൽമുളക് നല്ലപോലെ മൂത്ത് കഴിയുമ്പം ഇതിനാവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി 1 സ്പൂണ്, മഞ്ഞപ്പൊടി 2 സ്പൂണ്, ഈ നല്ല കളറുള്ള മുളക് പൊടിയും കൂടാണ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതൊന്ന് നല്ലപോലെ മൂത്ത് കഴിയുമ്പം ഇതിലേക്ക്, ഇത് കരിയാതിരിക്കാനായിട്ട് ഒരു ശകലം വെള്ളം ഇതിലേക്ക്, ശകലം വെള്ളം ആഡ് ചെയ്യുകയാണ്. ഇത് ഈ പൊടി മസാല കരിയാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 10 മാങ്ങയാണ് ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത്. നല്ല നാട്ടുമാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് 10 മാങ്ങയാണ് ഇതിലേക്ക് ഞാൻ ഇടുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കുകയാണ്. മാങ്ങ ഒന്ന് വേവണം. അപ്പം നല്ല നീളമുള്ള മുളക്, അത് പൊളന്ന് കളഞ്ഞിട്ടില്ല, കീറി ഒരു 8 മുളക് ഇതിനകത്തേക്ക് അതും ആഡ് ചെയ്തിട്ടുണ്ട്. മുളകൊന്ന് വഴന്നിട്ടെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ അങ്ങ് ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് വേവുന്നതിന് വേണ്ടി അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ആഡ് ചെയ്യുകയാണ്. ഉപ്പാഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇതൊന്നുകൂടെ നമുക്ക് ലാസ്റ്റിൽ തൈരുമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. അന്നേരം ഉപ്പിന് കുറവുണ്ടെങ്കിൽ അന്നേരം നമുക്ക്. ഇനി ഇതിലേക്ക് 1 തേങ്ങയുടെ തേങ്ങയും ജീരകവും കൂടെ അരച്ച മസാലയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ 10 മാങ്ങ എടുത്തതുകൊണ്ടാണ് 1 തേങ്ങയുടെ മസാല ഇതിലേക്ക് വെള്ളം ഒത്തിരി വരണ്ട, ശകലം വെള്ളം കൂടെ നമുക്ക് ഇത് കഴുകിയുള്ള വെള്ളം കൂടെ മാത്രം മതി. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ
മാമ്പഴ പുളിശ്ശേരി മാറി മാമ്പഴ മോരുകറിയായിട്ട്. കളറൊക്കെ മാറി വരുന്നുണ്ട്. പുളിശ്ശേരിയുടെ അടുത്ത് വരെയായിട്ടുണ്ട്. ഇത് നമുക്കൊരു മൂന്ന് ദിവസം വരെ ഭരണിക്കകത്തൊഴിച്ച് വെച്ച് കൂട്ടാം. അത് കേടാവത്തില്ല. നല്ല ഭരണിയിൽ ഒഴിച്ചു വെക്കും. പണ്ടൊക്കെ ഇത് ഭരണിയിലാണ് ഒഴിച്ചു വെക്കുന്നത്. ഇപ്പം മാങ്ങ ധാരാളമുള്ള സമയമാണ്. എല്ലാവർക്കും ഇത് നമ്മുടെ വീട്ടിലൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഒരു ഒഴിച്ചുകറിയായിട്ട് ഇത് ഉപയോഗിക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ ആ മുളകൊക്കെ ഒന്ന് വാടി. ഈ മുളക് ഞാൻ മുഴുവൻ ഇട്ടേക്കുന്നതിന് കാരണം ആവശ്യമില്ലാത്തവർക്ക് ഇതങ്ങ് എടുത്ത് കളയാം. ആവശ്യമുള്ളവർക്ക് അതൊന്ന് കടിച്ചു കൂട്ടാനും പറ്റും. അതുകൊണ്ടാണ് ഈ ഉണ്ടമുളകല്ല നീളമുള്ള മുളക് മേടിച്ചിരുന്നത്. അത് ഒത്തിരി കീറിയിടാത്തത് അതിൻ്റെ ഊരിലതിനകത്ത് ഇറങ്ങാതിരിക്കാനൂടെ വേണ്ടിയാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതായിട്ട് ചുറുക്കി വേണമെങ്കിലും മുളക് യൂസ് ചെയ്യാം. ഇനി ഇത് തീ കുറച്ച് വെച്ചുകൊണ്ട് ഇതിലേക്ക് തൈര് ആഡ് ചെയ്യുകയാണ്. ഞാൻ 10 ഇതിന് വാങ്ങിച്ചത് 1 ലിറ്റർ 10 മാങ്ങയ്ക്ക് വാങ്ങിച്ചത് 1 ലിറ്റർ തൈര് വാങ്ങിച്ചിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. നമുക്കിത് ഒഴിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ആ എന്തുമാത്രം വേണ്ടി വരുമെന്നറിയത്തുള്ളൂ. അപ്പോൾ എല്ലാം ഒന്നും ഒഴിക്കണ്ട. ഒഴിച്ചൊന്ന് ഇളക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് മുഴുവൻ വേണ്ടി വരുമോ. ഒരു കുഴമ്പ് രൂപത്തിലാവണം. നേരിട്ട് തിളപ്പിക്കരുത്. ഇതൊന്ന് ചൂടാകുകയാകും. ഇത് ഒത്തിരി തിളക്കരുത്. ശകല ഉപ്പുകൂടെ ഉപ്പ്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവരവർക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കുറച്ച് മതി. ഓരോ കറിയുടെയും ആ ഉപ്പിൻ്റെ അളവ് നമ്മളുടെ ആവശ്യമാണ്. നമുക്കോരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കടു വറക്കണം. കടു വറക്കുന്നതിന് ഞാൻ ചെറിയ ചീനച്ചട്ടിയിൽ കടു വറക്കാനാണ്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നല്ല അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ ശകല ഏറെ കടുക ഇടുക. കടുക നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ആഡ് ചെയ്യുകയാണ്. മുളക് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ കരിയാപ്പ് ഒരു 5 വരും. അല്ലി കരിയാപ്പ് ഇത് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഒരു 2 കതപ്പ് കരിയാപ്പിലയുടെ പച്ചക്കരിയാപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറുകയാണ്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഊണിന് ഒരു ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ കറി തന്നെ ഒരു 3 ദിവസം ഇരിക്കും. ഭരണിയിൽ ഒഴിച്ചു വെക്കണമെന്നുള്ളതേ ഉള്ളൂ. നമുക്കൊരു 3 ദിവസമൊക്കെ ഉപയോഗിക്കാം. രാവിലെ
ചോറുണ്ടെന്നവർക്ക് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാം. അതിൽ ഇച്ചിരി പഴുകഞ്ഞി കുടിക്കുകയാണെങ്കിൽ അതിലും ഇത് ഒഴിച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. ഞാൻ ഈ വില്ലേജ് ലൈഫ് സ്റ്റൈൽ ചാനലിൽ നിങ്ങളോട് പറയുന്നത്, നമുക്ക് പരിസരത്ത് നിന്ന് ലഭിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഒരു മാങ്ങയിൽ ഇഷ്ടം പോലെ മാങ്ങ നിൽപ്പുണ്ട്, അതിലെ മാങ്ങയാണ് ഞാനിതിൽ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ സാമ്പത്തിക ചിലവ് കുറവും ആണ് നമ്മുടെ ഈ സാധനത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ചിട്ട് അതിനെ നമ്മുടെ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് സഹായിക്കണമെന്ന് എല്ലാവരോടും പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.